വല്ലോം പറ്റിയോ? ആ അളവിടെ വച്ചിട്ട് കയറി വാ. ആ നോക്കിയും കണ്ടു ഒക്കെ സൈക്കിൾ ഓടിക്കേണ്ടതാമോ? വീണിട്ട് വല്ല പരിക്കുവല്ലാം പറ്റിയോ? ഹോസ്പിറ്റലിൽ പോണോ? വേണ്ട, എനിക്ക് വില്ലേജ് ഓഫീസിൽ പോയാൽ മതി. സൈക്കിളിൽ നിന്ന് വീണിട്ട് പിന്നെ നിന്റെ തലയ്ക്കാണോ പറ്റിയത്? ദാമു വില്ലേജ് ഓഫീസറെ അല്ല കാണേണ്ടത്, ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണണം. വില്ലേജ് ഓഫീസർക്ക് നിന്റെ പ്രശ്നം പരിഹരിക്കാൻ പറ്റത്തില്ല. വില്ലേജ് ഓഫീസർക്ക് മാത്രമേ ഇപ്പം എൻ്റെ പ്രശ്നം പരിഹരിക്കാൻ പറ്റുള്ളൂ. ചേട്ടാ ഇത് കാര്യമായിട്ട് അടി പറ്റിയെന്ന് തോന്നുന്നല്ലോ. ദാമു പലട്ടാ, സൈക്കിളിൽ നിന്ന് വീണ്ട് എൻ്റെ പിരി കളിക്കൊന്നും വിചാരിക്കണ്ട. എന്നല്ല ഞാൻ പറഞ്ഞു വന്നത്. ബാലേട്ട, ഞാൻ ബാലേട്ട അന്വേഷിച്ചു വരുമായിരുന്നു. എനിക്ക് ബാലേട്ടനെ വിളിച്ചോണ്ട് ഒന്ന് വില്ല ഓഫീസറിന്ന് പോകണം. ആ അങ്ങനെ തെളിച്ച് പറയും. എന്താ നിനക്ക് അവിടെ തരപ്പെടുത്താനുള്ളത്? എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അറിയാമല്ലോ, എൻട്രൻസ് എക്സാം ഇപ്പോൾ അടുത്ത് വരികയാണെന്ന്. എൻ്റെ ഇളയ അനിയത്തിക്ക് അവൾക്ക് ഇപ്പം മെഡിക്കൽ എഴുതിയാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്. ആ അത് ഞാൻ അറിഞ്ഞു. ചന്തമുക്കിലെ കോച്ചിങ് സെൻ്ററിൽ അവളും അവളുടെ ഫ്രണ്ട്സും ഒക്കെ പോകുന്നു ഞാൻ കാണാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ആ അത് തന്നെ. അപ്പോൾ അപ്ലിക്കേഷൻ്റെ കൂടെ കൊടുക്കാൻ രണ്ട് മൂന്ന് സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമുണ്ടല്ലോ. പറ്റുമെങ്കിൽ അത് ഇന്ന് തന്നെ എഴുതി വാങ്ങിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഇനിയിപ്പോൾ അധികം സമയമില്ലല്ലോ. ഓ അതിനാണെങ്കിൽ നീ പൊളിഞ്ഞ സൈക്കിളും തള്ളി മുടന്തി അവിടെ വരെ പോകേണ്ട കാര്യമൊന്നുമില്ല. അയ്യോ അതെന്താ, വില്ലേജ് ഓഫീസർ അവിടെ ഇല്ല ഇന്ന്. വില്ലേജ് ഓഫീസർ അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല കാര്യം. ദാമുവിന് ഏത് സർട്ടിഫിക്കറ്റൊക്കെയാണ് വേണ്ടതെന്ന് പറ. വരുമാന സർട്ടിഫിക്കറ്റ്, പിന്നെ കമ്മ്യൂണിറ്റി, പിന്നെ നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്. ശരി, അനിയത്തിക്ക് പഠിക്കാനുള്ള വിദ്യാഭ്യാസ ലോൺ ദാമു എപ്പോഴാണ് എടുത്തത്? ഏയ് അത് കഴിഞ്ഞ വർഷമല്ലേ. ഈ പറഞ്ഞ മൂന്നും അന്ന് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? ആ അത് കഴിഞ്ഞ കൊല്ലല്ലേ പോലെട്ടാ. അതെന്തെങ്കിലും ആയിക്കോട്ടെ, അതിപ്പോഴും ഉപയോഗിക്കാം. കാരണം വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ കാലാവധി ഒരു വർഷത്തേക്ക് നീട്ടിയിട്ടുണ്ട്. കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റിൻ്റെ കാലാവധി മൂന്ന് വർഷത്തേക്ക് നീട്ടിയിട്ടുണ്ട്. പിന്നെ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം അതാണെങ്കിൽ ആജീവനാന്തം പുതുക്കി നിശ്ചയിച്ചിട്ടുമുണ്ട്. എന്താ പോരെ? അയ്യോ അയ്യോ എന്നോ, വെറുതെ സർക്കാർ ഓഫീസിൽ ചുറ്റിത്തിരിഞ്ഞ് കാല് തേയാതെ കാര്യം നടന്നെന്ന് ഓർത്ത് സമാധാനിക്കുകയല്ലേ വേണ്ടത്? ഏട്ടം പറഞ്ഞ നേരാ, ഇത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഒരു വീഴ്ച ഒഴിവാക്കായിരുന്നല്ലോ എന്ന് ഓർത്തതാ. അത് കുഴപ്പമില്ല, ഇടയ്ക്കൊക്കെ സൈക്കിളിൽ നിന്നൊന്ന് വീഴുന്നതാ നല്ലതാ. ശരി.